ഹായ് അസ്സാം വലൈക്കും വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്ന് ഞാൻ ഒരു ഈവനിങ് സ്നാക്സിൻ്റെ വിശേഷമായി വന്നത്. അതിനു മുമ്പ് ഞങ്ങൾ കുറച്ച് ദിവസം മുമ്പ് കൊളത്ത് പോയ വീഡിയോസും ഇതിലിട്ടിട്ടുണ്ട്. അതിടാൻ കാരണമൊന്നുമില്ല, ഞങ്ങൾ കുട്ടികളൊക്കെ ഇപ്പോൾ ചെറുതാണ്. ഈ വീഡിയോ ഞങ്ങൾക്ക് എത്ര കാലം ഞങ്ങളുടെ കയ്യിൽ സൂക്ഷിക്കാൻ പറ്റുമെന്നൊന്നും അറിയില്ല. അപ്പോൾ ഇതിലിട്ടാൽ അവർക്ക് വലുതായി കാണാം, അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ നിങ്ങൾക്ക് കൊലയില്ലാത്തവർക്ക് കണ്ട് ആസ്വദിക്കുകയും ചെയ്യാം. പിന്നെ എനിക്ക് കൊളത്ത് പോയിട്ട് ലൈവായിട്ട് കാണാൻ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ നാത്തോനും വന്നപ്പോൾ നാത്തോൻ നല്ല നീന്തും, ഇതിൽ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടില്ല, നല്ല നീന്തും. അപ്പോൾ എനിക്കൊന്ന് പോകണം, നീന്തണം എന്നൊക്കെ പോയതാണ്. പക്ഷേ കൊലം കണ്ടപ്പോൾ ഞാൻ മേടിച്ചു, ഞാൻ നീന്തിയിട്ടൊന്നുമില്ല. പക്ഷേ കുട്ടികളൊക്കെ നല്ല എൻജോയ് ചെയ്തു. അപ്പോൾ അതൊന്ന് വീഡിയോ എടുക്കാൻ വിചാരിച്ചു, അത്രേ ഉള്ളൂ. അവർ വലുതാകുമ്പോൾ ഒരു രസമല്ലേ കാണാൻ, അത്രേ അങ്ങനെയാണ്. പിന്നെ ഞങ്ങൾക്ക് ചെറിയ 2 കുട്ടികളുണ്ട്, ഒന്ന് എൻ്റെതും ഒന്ന് നാത്തോൻ്റെതും. അവരിങ്ങനെ ഭയങ്കര ത്രില്ലടിച്ചിരിക്കും. ഇതാണ് രണ്ടും ഇരിക്കുന്നത്. അവരും ചെറുതായിട്ടൊക്കെ ഇറങ്ങുന്നുണ്ട്. കുട്ടികൾക്കൊക്കെ നല്ല രസമാണ്. ഞങ്ങൾ പോയെന്ന് കുറച്ചുകൂടി വെള്ളം ഉണ്ടായിരുന്നു, അന്ന് കുറച്ചൊക്കെ മഴ പെയ്തത് കൊണ്ട് കുറച്ചൊക്കെ വെള്ളം ഉണ്ടായിരുന്നു. അങ്ങനെ ചെറിയ ആൾക്കും വെള്ളത്തിലൊക്കെ ഇറങ്ങാൻ നല്ല ഇഷ്ടമാണ്. തുടക്കമൊക്കെ ഭയങ്കര പേടിയായിരുന്നു. ഇപ്പോൾ ഉപ്പ കൊണ്ടുവന്ന് ശീലമായിക്കണം. അപ്പോൾ ഈ പോക്കിൽ ഞങ്ങൾ ഉപ്പാൻ്റെ ഒപ്പമല്ല വന്നത്, ഞങ്ങൾ സെബീൻ്റെ ഒപ്പമാണ് പോയത്. അപ്പോൾ ഉപ്പില്ലാത്തതിൻ്റെ ബേജാറിലായിരുന്നു, മൂലയ്ക്ക് ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ എല്ലാവരും ചാടാൻ തുടങ്ങിയപ്പോൾ പിന്നെ ആലും ഇറങ്ങി. പിന്നെ മൂത്താൽ നല്ല ഉഷാറായിക്കണ്. ലൈഫ് ജാക്കറ്റ് ഇല്ലാതെ പറ്റൂല എന്നുള്ളൂ, ലൈഫ് ജാക്കറ്റ് ഇട്ടിട്ട് ആൾ എക്സ്പേർട്ടാണ്. അപ്പോൾ ഞങ്ങൾ ഈവനിങ് സ്നാക്സിലോട്ട് വരാം. അപ്പോൾ ഞാൻ ഇന്നുണ്ടാക്കിയത് 2 സ്നാക്കാണ്. അതിലൊന്ന് അരിമുറുക്കാണ്. അരിയും ഉഴുന്നതാലും കൂട്ടിയിട്ടുള്ള ഒരു മുറുക്ക്, അരിപ്പൊടിയാണ് യൂസ് ചെയ്തത്. നല്ല ടേസ്റ്റുള്ളൊരു മുറുക്കാണ്. അരിപ്പൊടി മാത്രം യൂസ് ചെയ്തിട്ടും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഉഴുന്ന് കൂട്ടുമ്പോൾ നല്ലൊരു സോഫ്റ്റ്, നല്ല ടേസ്റ്റാണ്. അതുപോലെ ഞങ്ങൾക്ക് ദോശമാവ്, അതായത് ഉഴുന്ന് ദോശമാവ്, ഇഡ്ഡലി അങ്ങനെയൊക്കെയുള്ള മാവ് കൂടുമ്പോൾ അതെങ്ങനെ ഞങ്ങൾക്ക് ഈ രീതിയിലൊരു സ്നാക്സ് ഉണ്ടാക്കുക എന്നുള്ളതാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം മുറുക്കിലേക്ക് ഞാൻ ഒരു അരമുക്കാൽ കപ്പ് ഉഴുന്ന് ഒരു 3 മണിക്കൂറൊക്കെ വെള്ളത്തിലിട്ട് വെച്ചതാണ്. ഒരു 3 മണിക്കൂർ ഇട്ടാൽ മതി. എന്നിട്ട് നല്ല വാഷ് ചെയ്തിട്ട് അത് വേവാൻ വെക്കുക. ഒരു 4 5 വിസിലാവുന്നവരെ വേവിക്കുക. അരക്കപ്പ് വെള്ളം ഒഴിച്ച് വെക്കണം. അരക്കപ്പ് വെള്ളം ഒഴിച്ച് വെക്കണം. ഇവിടെ ഒരാൾക്ക് എന്താ ഉണ്ടാക്കേണ്ടതെന്ന് അറിയണം. പിന്നെ ഏത് വീഡിയോ ചെയ്യുമ്പോഴും ആളെ ഉൾപ്പെടുത്തണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഏത് വ്ലോഗ് എടുക്കുമ്പോഴും എന്നെ ഉൾപ്പെടുത്തണം, എനിക്ക് വലുതായി കാണണമെന്നാണ്. അപ്പോഴത്തേക്ക് ഞാൻ ഇഡ്ഡലി മാവിലേക്കുള്ളത് റെഡിയാക്കുകയാണ്. ഇഡ്ഡലി ദോശ മാവ്, ഇതിലേക്ക് ഞാൻ കുറച്ച് മൈദപ്പൊടി, അതുപോലെ അരിപ്പൊടി 2 സ്പൂണ് 3 സ്പൂണ് മൈദപ്പൊടിയും പിന്നെ 2 സ്പൂണ് അരിപ്പൊടിയും പിന്നെ കുറച്ച് ഇഞ്ചിയും പച്ചമുളക്, അതുപോലെ ജീരകം, ഒരു പകുതി ഉള്ളിയും പിന്നെ കുറച്ച് കറിവേപ്പിലും, ഉപ്പ് വേണമെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. അതുപോലെ ഈ ഇഡ്ഡലി ദോശ മാവ് ഇന്നുണ്ടാക്കിയതാണെങ്കിൽ ഇതിലേക്ക് ഒരു 2 സ്പൂണ് തൈര് ഒഴിക്കുക. അതല്ല ഇത് 2-3 ദിവസം മുമ്പുള്ളതാണെങ്കിൽ ഇതിന് തൈര് ഒഴിക്കരുത്. അങ്ങനെയാണ്. ഇതിലേക്കുള്ള ചേരുവകൾ ആഡ് ചെയ്ത വീഡിയോ ഉണ്ടാക്കിയെന്ന് വിട്ടുപോയി. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്. ഇത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എഴുതാം എന്തൊക്കെയാണ്. അപ്പോഴത്തേക്കും എൻ്റെ ഉഴുന്ന് വെന്തിട്ടുണ്ട്, മുറുക്കിനുള്ള ഉഴുന്ന് വെന്തിട്ടുണ്ട്. അത് കറക്റ്റാണ്. വെള്ളം ഒക്കെ വറ്റിക്കണ്. അത് ഒന്ന് തണുപ്പിച്ചിട്ട് അരച്ചെടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല മഷി പോലെ അരച്ചെടുക്കുക. ഒന്ന് ചൂടാറണം, ചൂടോട് ചെയ്യരുത്. എന്നിട്ട് ഇതിലേക്ക് ഇത് മുക്കാ കപ്പാണ്. ഇതിലേക്കൊരു 3 കപ്പ് അരിപ്പൊടിയാണ്. ഇത് സാധാ അരിപ്പൊടിയാണ്, ഞങ്ങൾ പച്ചരി പൊടിച്ചതില്ല. അതല്ലാന്നുണ്ടെങ്കിൽ പത്രികയൊക്കെ പുറത്തുനിന്ന് കൊണ്ടുവരാണെങ്കിൽ നിങ്ങൾ ആ പുറത്തുനിന്ന് പൊടി, ഏത് പൊടിയും കുഴപ്പമില്ല. അരിപ്പൊടിയാണ്, വറുത്തതൊന്നുമില്ല, സാധാ പൊടി. ഇപ്പോൾ ഒരു 3 കപ്പ് എടുത്തിട്ടുണ്ട്. ഈ സെയിം കപ്പിലാണ് മുക്കാൽ കപ്പ് ഞാൻ ഊന്നെടുത്തത്. അതൊരു 3-4 മണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ച് എന്നിട്ട് കുക്കറിലിട്ടിട്ട് വേവിച്ച് എന്നിട്ട് അടിച്ചെടുത്തു. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ജീരകമാണ് എടുത്തത്. ഒരു സ്പൂണ് ജീരകം, പിന്നെ കുറച്ച് കായപ്പൊടി, പിന്നെ കറുത്ത എല്ലാണ് ഇതിലേക്ക് ഞാൻ ഇട്ടത്. കറുത്ത എല്ലിൻ്റെക്കാൾ നല്ലത് കരിഞ്ജീരകമാണ്. കരിഞ്ജീരകം ഇല്ലാത്ത കൊണ്ടാണ് ഞാൻ കറുത്ത എല്ലിട്ടത്. 2 ഇട്ടാലും കുഴപ്പമില്ല. എന്നിട്ടേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും 1 സ്പൂണ് മുളക് പൊടിയും കൂടി ഇടുക. മുളക് പൊടി എരിവിനുള്ളതല്ല, ഒരു കളറിനും അങ്ങനെ ഒരു ചേഞ്ചസിനും വേണ്ടിയാണ് ഇടുന്നത്. അപ്പോൾ 1 സ്പൂണ് 3/4 സ്പൂൺ മതി, കൂടുതൽ ആവരുത്.
ഇതൊക്കെ കൂടിയിട്ട് ആണ് ഇത് നല്ല മിക്സ് ചെയ്തെടുക്കുക. ഇതിന് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നും വരില്ല. ഇനി ടൈറ്റായി തോന്നുകയാണെങ്കിൽ മാത്രം 1-2 സ്പൂണ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. നല്ലോണം കയ്യിൽ ചെറിയൊരു ചൂടുണ്ടാവും. കാരണം എത്ര തണുപ്പിച്ചിട്ട് ഞങ്ങൾ ഉഴുന്നരച്ചാലും ചെറിയൊരു ചൂട് നിൽക്കും. ബട്ട് ചാമ്പാൻ പറ്റുന്ന ചൂടേ ഉണ്ടാവുള്ളൂ. ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്യുമ്പോൾ തന്നെ ഇത് നല്ല സോഫ്റ്റ് ആവും. ഞങ്ങൾക്ക് കൗണ്ടർ ടോപ്പിൽ ഇട്ടിട്ട് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലത്. 2 കൈ ഉപയോഗിച്ച് നല്ലോണം ഒന്ന് കൊഴിച്ചെടുക്കുക. കൊഴിച്ചത് കറക്റ്റായാലും നമുക്ക് അത്ര സോഫ്റ്റായിട്ട് ഇത് മുറുക്ക് ചുറ്റിച്ചെടുക്കാൻ പറ്റും. മാവ് കട്ടിയാണെങ്കിൽ നല്ല ചാമ്പില്ലെങ്കിൽ മുറുക്ക് അങ്ങനെ ചുറ്റിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. ഇത് ചാമ്പാനും പണിയൊന്നുമില്ല, കുറച്ച് നേരം ഒന്ന് സോഫ്റ്റാക്കി കൊടുക്കുക എന്നുള്ളൂ. അതിന് ശേഷം എല്ലാം ഈ രീതിയിൽ ഉരുട്ടിയെടുക്കുക, സിലിണ്ടറിക് ഷേപ്പിൽ ഉരുട്ടിയെടുക്കുക. അപ്പോൾ എല്ലാം കൂടി ഉരുട്ടി എടുത്ത് കഴിഞ്ഞു. ഞങ്ങൾ പിന്നൊരു കാര്യമുണ്ട്, മുറുക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ സൺഫ്ലവർ ഓയിൽ ഉണ്ടാക്കാൻ ശ്രമിക്കുക. കോക്കനട്ട് ഓയിലാകുമ്പോൾ ഹെൽത്തിയാണ്, പക്ഷേ അത് പുറത്തുനിന്ന് ബേക്കറിയിൽ നിന്ന് കൊണ്ടുവരുന്ന അതേ ടേസ്റ്റ് കിട്ടില്ല, സ്മെല്ല് വ്യത്യാസം വരും. ഞങ്ങൾക്കത് വിഷയമല്ല എന്നുണ്ടെങ്കിൽ അത് നല്ലത്. ഞാൻ കോക്കനട്ട് ഓയിലാണ് ഉണ്ടാക്കിയത്. ബട്ട് ഇത് ഉണ്ടാക്കി തന്നെ തിന്നാൻ വലിയ രുചി ഉണ്ടാവില്ല. പക്ഷേ നെക്സ്റ്റ് ഡേ ഒരു 2-3 ഡേയ്സൊക്കെ നെക്സ്റ്റ് ടൈം തന്നെ ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഒരു 2-3 ഡേയ്സൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ അത് കഴിക്കാൻ നല്ല രുചിയാണ്. പക്ഷേ കഴിച്ചിട്ട് 3-4 ദിവസമൊന്നും കാണൂല എന്നുള്ളൂ. എന്നിട്ടിത് ഒരു ബട്ടർ പേപ്പറോ അല്ലെങ്കിൽ ഞങ്ങളെ വാഴയിലോ, വാഴയില പുറത്ത് മഴ വരണുണ്ടായിരുന്നു, വാഴയില പോയി എടുക്കാനുള്ള മടിക്ക് ഞാൻ ബട്ടർ പേപ്പറിൽ ചുറ്റിച്ചെടുക്കുകയാണ്. ഇത് ചുറ്റാൻ ഒരു പണിയുമില്ല, നല്ല സോഫ്റ്റായിട്ട് വരും. ഇത് ചുറ്റുമ്പോൾ ഞങ്ങൾക്ക് ചിലപ്പോൾ ആ ഷേപ്പിൽ ചുറ്റിച്ച് വരില്ല. അപ്പോൾ ഞങ്ങൾ കയ്യിൽ അങ്ങനെ തന്നെ ഷേപ്പ് ആക്കി കൊടുക്കുക. എവിടെയും കട്ടാവാതെ, കട്ടൊന്നും ആവില്ല. ഞങ്ങൾ കട്ടാക്കുന്നവരെ ഇത് കട്ടൊന്നും ആവില്ല. തുടക്കം 2-3 വലിയ ഷേപ്പ് വരില്ല. അപ്പം ഞങ്ങൾ കയ്യിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ നല്ല ഈസി ആയിട്ട് ഞങ്ങൾക്ക് ചുറ്റി വരും. ഇത് ഹോട്ടലിൽ നിന്ന് ഇത് റെസ്റ്റോറൻറ്റിൽ നിന്ന് കൊണ്ടുവരികയാണെങ്കിൽ നല്ല ഹെൽത്തിയും അല്ല, നല്ല പൈസ കൊടുക്കണം. അപ്പോൾ വീട്ടിലുണ്ടാക്കാൻ വലിയ പണിയൊന്നുമില്ല. ഞങ്ങൾക്ക് അരിപ്പൊടിയും വീട്ടിലുണ്ടാവും. പിന്നെ ഇപ്പോൾ റേഷൻ കിറ്റിൽ കിട്ടുന്ന ഉഴുന്നും ഉണ്ടാവും. അത് ഇനി കൊണ്ടുവരാൻ മറന്നൊന്നുമില്ല, വീട്ടിലുണ്ടാവും. അപ്പോൾ അത് വേസ്റ്റ് ആക്കുമൊന്നും വേണ്ട. ഇങ്ങനെയൊക്കെ ഇപ്പോൾ ലോക്ക്ഡൗണിൽ കുട്ടികൾക്ക് തിന്നാൻ കൊടുക്കുകയും ചെയ്യാം. ഞങ്ങൾക്ക് ഇത് നല്ല ടേസ്റ്റാണ്. ഞങ്ങളിപ്പോൾ ഇവിടെ പുറത്തുനിന്ന് കൊണ്ടുവരുന്നത് അരിമുറുക്കാണ്, ഉഴുന്ന് മുറുക്ക് കുറവാണ് കിട്ടുന്നത്. അപ്പോൾ ഇത് നല്ല സോഫ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഞാനിത് ഫ്രൈ ചെയ്തെടുത്ത്, ഞാൻ ചെറിയ ചട്ടിയാണ് വെച്ചത്. അപ്പോൾ 2 വെച്ചിട്ട് എനിക്ക് ഫ്രൈ ചെയ്യാൻ പറ്റുള്ളൂ. വലുത് വെച്ചാൽ ഒരു 4-5 ആയിട്ട് നമുക്ക് ഫ്രൈ ചെയ്യാൻ പറ്റും. ഇത് എൻ്റെ നാട്ടിൽ ചക്കുലി എന്ന് പറയും ഈ സാധനം. ഇത് ഞങ്ങളുടെ നാട്ടിൽ ഫേമസ് ആയിട്ട് എല്ലാ വീട്ടിലും ഉണ്ടാക്കി വെക്കൽ തന്നെയാണ്. പുറത്തുനിന്ന് കൊണ്ടുവരുന്ന കുറവാണ് ഞാൻ എൻ്റെ നാട്ടിലൊക്കെ. ഇത് എല്ലാ വീട്ടമ്മമാർ വീട്ടിലിങ്ങനെ ഉണ്ടാക്കി കുറേ ദിവസത്തേക്ക് ഡബ്ബയിലിട്ട് അടിച്ച് വെക്കും. എന്നിട്ട് പുറത്തുനിന്ന് ബേക്കറി കുറവാണ് ഞങ്ങളുടെ നാട്ടിൽ കൊണ്ടുവരുന്നത്. ഇങ്ങനെ കുറേ സാധനങ്ങൾ, ഞങ്ങൾക്ക് കുറേ ട്രഡീഷണൽ സാധനങ്ങളുണ്ട്, ഇവിടെ ഉണ്ടാവുമായിരിക്കും. അങ്ങനെ അതൊക്കെ ഞങ്ങൾ സ്കൂൾ വിട്ട് വന്നാലൊക്കെ ഈ സാധനങ്ങളൊക്കെയാണ് കഴിക്കുന്നത്. ഇത് എൻ്റെ മമ്മീൻ്റെ റെസിപ്പിയാണ്. എൻ്റെ മമ്മി ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ചിലപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നവർ വേറെ രീതിയിലായിരിക്കും ഉണ്ടാക്കുന്നത്. അങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ എനിക്ക് അറിയിക്കുക. ഇത് പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്ത് കിട്ടും. ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ ഒരു തിരിച്ച് മറിച്ച് ഒരു 3-4 പ്രാവശ്യം ആകുമ്പോൾ തന്നെ ഇത് റെഡിയാവും. അത്രേ ഉള്ളൂ, സിമ്പിളാണ്. അപ്പോൾ എല്ലാം ഇത് എനിക്കിപ്പോൾ ഉണ്ടാക്കിയപ്പോൾ ഒരു 30-40 കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ മുറുക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി ഞങ്ങൾ ലെഫ്റ്റ് ഓവർ മാവിൽ ഉണ്ടാക്കി വെച്ച ഇത് ചുടാൻ തുടങ്ങുക. അതൊരു 10-15 മിനിറ്റ് ഞാനൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്നു. റെസ്റ്റ് ചെയ്യാൻ യാതൊരു നിർബന്ധവും ഇല്ല. ഇതിലേക്ക് അപ്പക്കാരോ ഈസ്റ്റ് ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് ഓൾറെഡി ഞങ്ങൾക്ക് ഫെർമെൻറ്റ് അതായത് പൊന്തി വന്ന മാവാണല്ലോ. നമ്മൾ ഇഡ്ഡലി ദോശ മാവ് പൊന്തി വന്നതാണ്. അതിനും ഒന്നും ഇട്ടിട്ടില്ല. അതൊരു 7-8 hours, ഒരു 7-8 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്നു. അത് പൊന്തി വന്നത് തന്നെയാണ്. അതിലേക്ക് അപ്പക്കാരകളൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഇത് നല്ല ടേസ്റ്റായിട്ട്
നല്ല ടേസ്റ്റാണിത്. വേണമെങ്കിൽ ഒരു പിടി തേങ്ങയും കൂടി ഇടുകയാണെങ്കിൽ മാവ് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഞാൻ തേങ്ങ ഇടാൻ മറന്നു പോയതായിരുന്നു. ബട്ട് നല്ല ടേസ്റ്റാണ്. ഇതും എൻ്റെ മമ്മീൻ്റെ റെസിപ്പിയാണ് കേട്ടോ. എൻ്റെ മമ്മി ഇങ്ങനെ ഞങ്ങൾക്ക് സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ ചെയ്ത് തരാറുണ്ടായിരുന്നു. പക്ഷേ ഇത് ഞങ്ങൾ ചമ്മന്തി ചട്ടനീൻ്റെ ഒപ്പം കഴിക്കണം, അപ്പോഴേ ഇത് രസം ഉണ്ടാവുള്ളൂ. ചട്ടൻ്റെ വീഡിയോ എടുക്കാൻ എനിക്ക് സമയം കിട്ടിയില്ല. വീട്ടിൽ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് സമയം വൈകി. അപ്പോൾ ചട്നി ഉണ്ടാക്കിയിരുന്നു, പക്ഷേ വീഡിയോ എടുക്കാനുള്ള സമയം കിട്ടിയിട്ടില്ല. ചട്നി സാധാരണ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാമെന്ന്, ഒരാൾക്കൊരു ഡിഫറൻസ് ഉണ്ടാവുള്ളൂ, ടേസ്റ്റ് വ്യത്യാസങ്ങൾ ഉണ്ടാവുന്നുള്ളൂ, ഒരാളെ ചേരുവകളിലും മാറ്റങ്ങൾ ഉണ്ടാവുന്നുള്ളൂ. പക്ഷേ തേങ്ങ ചമ്മന്തി നല്ല രസമാണ് ഇതിന്. അപ്പോൾ എല്ലാവരും തേങ്ങ ചമ്മന്തിൻ്റെ ഒപ്പം ഇത് ട്രൈ ചെയ്യുക. ഇത് ഞങ്ങളുടെ നാട്ടിൽ ഗോലി ബജി എന്ന് പറയും. ഇതിനു മുമ്പ് ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ഒരു ഏകദേശം ആ ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അതാ ഇങ്ങനെ ഉണ്ടാവും, നല്ല ഉള്ളിൽ നിന്ന് നല്ല സോഫ്റ്റായിട്ട് ഒരു വടേണ്ട ഒരു ഫീലൊക്കെ ഉണ്ടാവും. പുറത്തുനിന്ന് ക്രിസ്പി ഉണ്ടാവും, എന്നാൽ ഉള്ളിൽ നിന്ന് നല്ല സോഫ്റ്റ് ഉണ്ടാവും. അത് ഞാൻ പറഞ്ഞ പോലെ ചട്നിൻ്റെ ഒപ്പം കഴിക്കാനാണ് നല്ല ഇതിൻ്റെ ബാറ്റർ ഉണ്ടാകുമ്പോൾ എനിക്ക് പറയാൻ വിട്ടുപോയി. എല്ലാം മിക്സ് ചെയ്തപ്പോൾ ബാറ്റർ ലൂസാണെന്ന് തോന്നുകയാണെങ്കിൽ ഞങ്ങളതിലേക്ക് കുറച്ച് കൂടി മൈദപ്പൊടി ഇട്ടിട്ട് ഞങ്ങളെ കയ്യിൽ പിടിച്ച് എണ്ണയിൽ ഇടുന്നൊരു പരുവത്തിൽ ആവുന്നവരെ മൈദപ്പൊടി ഇട്ട് കൊടുക്കുക. ചിലപ്പോൾ ഒരു 5-6 സ്പൂൺ ഇട്ട് കൊടുക്കേണ്ടി വരും. അതായത് ചിലവരുടെ ബാറ്റർ കട്ടി ഉണ്ടാവും, ചിലരുടെ ബാറ്റർ അതായത് ദോശ ബാറ്റർ ഒന്ന് ലൂസ് ഉണ്ടാവും. അതുകൊണ്ടാണ് വെള്ളം പോലെ ആവുകയാണെങ്കിൽ മൈദപ്പൊടി ഇട്ട് കൊടുത്താൽ മതി.